സെഫ് അങ്കമാലിയുടെ പ്രതിമാസ പ്രഭാഷണ പരമ്പരയിലെ ആറാമത്തെ പ്രഭാഷണം ഡോക്ടർ ശശി തരൂർ ഡിസ്ട്രിക്ട് കോളേജ് അങ്കമാലിയിൽ വച്ചു നടത്തി. പ്രബുദ്ധമായ സമത്വവാദത്തിനുള്ള കുരിശിയുദ്ധം, കേരള നവോത്ഥാനവും വൈക്കം സത്യാഗ്രഹവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു പ്രഭാഷണം. സെഫ് അങ്കമാലിയുടെ പ്രതിമാസ പ്രഭാഷണ പരമ്പരയിലെ ആറാമത്തെ പ്രഭാഷണം ഡോക്ടർ ശശി തരൂർ ഡിസ്ട്രിക്ട് കോളേജ് അങ്കമാലിയിൽ വെച്ച് നടത്തി. പ്രബുദ്ധമായ സമത്വവാദത്തിനുള്ള കുരിശിയുദ്ധം, കേരള നവോത്ഥാനവും വൈക്കം സത്യാഗ്രഹവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു പ്രഭാഷണം നടത്തിയത്. ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്ന അവകാശത്തിൽ മാത്രമല്ല സമത്വം വേണ്ടത്, എല്ലാ മേഖലയിലും സമത്വം വേണമെന്നാണ് തന്റെ അഭിപ്രായമെന്ന് ശശി തരൂർ പറഞ്ഞു. We find a narrative of unparalleled resolve, intellectual ferment, and social mobilization, all of which were wielded as weapons while taking on the behemoth of a deeply entrenched and insidious social order. മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ അടിയന്തരമായി ഒരു അന്താരാഷ്ട്ര ഏജൻസിയെ കൊണ്ട് വിദഗ്ധ പഠനം നടത്തി ശക്തമായ നടപടികൾ ഉടൻ ഉണ്ടാക്കണമെന്ന് വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. എന്റെ അഭിപ്രായത്തിൽ നമ്മൾ വെറുതെ ഇത് പൊട്ടുമെന്ന് പൊട്ടെന്ന് പറയണ പകരം നമ്മൾ നിർബന്ധിച്ചൊരു ഡീസൻറ്റ് ഡീറ്റെയിൽ സ്റ്റഡി നടത്തണം. എന്തൊക്കെയാണ് റീഫോംസ് ചെയ്യണത്, എന്തുകൊണ്ടാണ് ഗോദാവരി ഡാം പൊട്ടിയത്, അതുപോലെ എന്തുകൊണ്ട് നമ്മുടെ അവിടെ പൊട്ടിയിട്ടില്ല, ഇതെല്ലാം കണ്ടുപിടിച്ച് മനസ്സിൻ്റെ ടെക്നിക്കൽ എക്സ്പേർട്സിനെ വെച്ചിട്ട്, അത് മലയാളികളാവാൻ നിർബന്ധമില്ല, നോൺ മലയാളികളാവാൻ നിർബന്ധമില്ല, വെറും എക്സ്പെർട്ടീസ് നോക്കിയിട്ട് അവർ എക്സ്പെർട്ട്. ഒരു പക്ഷേ നമ്മൾ വേൾഡ് ബാങ്കിൽ നിന്നോ യുണൈറ്റഡ് നേഷൻസ് അന്താരാഷ്ട്ര എക്സ്പെർട്സിനെ കൊണ്ടുവന്നൂടെ, പക്ഷേ ഇത് ചെയ്തിട്ട് ഒരു ഒബ്ജക്റ്റീവ് അസസ്മെൻറ്റ് ചെയ്തിട്ട് ഈ ഡാമിൻ്റെ ലൈഫ് എക്സ്പെക്റ്റൻസി, ജീവിതകാലം എത്രയായിരിക്കും, ഇനിയും 50 വർഷം നിൽക്കുമോ ആരും വിശ്വസിക്കുന്നില്ല, ഇനി 20 വർഷം നിൽക്കുമോ അറിയില്ല, 10 വർഷം നിൽക്കും, അതോ ഇത് ഉടനെ ആക്ഷൻ എടുക്കണം, അതൊരു ഒബ്ജക്റ്റീവ് ഇൻ്റർനാഷണൽ ടെക്നിക്കൽ എക്സ്പെർട്ട് തീരുമാനിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കേസിന് കുറച്ചും കൂടി പ്രസക്തി ഉണ്ടാവും. നമ്മൾക്കൊരു പുതിയ ഡാം കെട്ടാൻ നമ്മൾ പറഞ്ഞാലും മറ്റേവർക്ക് കേൾക്കേണ്ടി വരും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ തമിഴ്നാട് തർക്കിക്കുന്നു ഇതിന് ആവശ്യമില്ല, കേരളം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേരളക്കാർ ആവശ്യപ്പെടുമ്പോൾ ഒരു സെൻട്രൽ ഇൻ്റർസ്റ്റേറ്റ് ആർബിട്രേഷൻ നടക്കുന്നുണ്ട്, അതിലിതുവരെ നമ്മൾക്ക് അംഗീകാരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ സ്ഥിതിയിൽ നമ്മൾ വെറുതെ അത് പൊട്ടും പൊട്ടുമെൻ്റെ കാര്യമില്ല, ഒരു ദിവസം പൊട്ടിയാൽ ഭയങ്കര നഷ്ടം തന്നെയാണ്, അത് ഒരിക്കലും ചെറിയ കാര്യമല്ല. ജേസൺ പാനിക്കുളങ്ങര അധ്യക്ഷത വഹിച്ചു. അങ്കമാലിയിലുള്ള സെഫിൻ്റെ പ്രവർത്തകർ കണ്ടൊരു സ്വപ്നമുണ്ട്, വരും തലമുറ നമ്മളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു വെച്ചതെന്ന് ചോദിച്ചാൽ കൊടുക്കാനുള്ള ഉത്തരമാണ് ശശി തരൂരിനെ പോലുള്ള ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ അഖണ്ഡത നിലനിർത്താൻ വേണ്ടിയുള്ള പ്രഭാഷണം നടത്തിയെന്ന് ഞങ്ങളുടെ കൊച്ചുമക്കൾ പറയാനുള്ള അവസരം സൃഷ്ടിച്ചു എന്നുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ചടങ്ങിൽ ഡിസ്ട്രിക്ട് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോൺ മംഗലത്ത് സ്വാഗതം ആശംസിച്ചു. സേവിയർ ഗ്രിഗറി, ജോസ് തറ്റയിൽ, മാത്യൂസ് കോലഞ്ചേരി, ബെന്നി മൂനേലി, മാർട്ടിൻ ബി മുണ്ടാടൻ, ഡോക്ടർ നിജോ മൂക്കന്നൂർ, വൈസ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ മാത്യു, അമ്പിളി പാനിക്കുളങ്ങര തുടങ്ങിയവർ സംസാരിച്ചു.